This program brought to you by Abraham and Associates. We are dream sellers. We help families build a bright future. വാക്കുകൾക്ക് പറയാനാകാത്ത മനസ്സിന്റെ വികാരങ്ങൾ. I love myself. മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ മലബാറിലേക്ക് വരും. Faith Holidays, America's finest tour operator. To book a trip, call 1-888-91-FAITH. State Farm Insurance. Michael Therian. Keep the memories alive with Mukut Monuments. Heads Brokery 516-433-4310. Global Collision and Repair Works. 333 North Route 9 West, Congress, New York. Media App USA. Download Media App USA now on any of the streaming devices. പ്രവാസി ചാനൽ ഡെയിലി ന്യൂസ് ബുള്ളറ്റിനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസി ചാനൽ ഇപ്പോൾ എല്ലാ സ്ട്രീമിംഗ് ഡിവൈസുകളിലും ലഭ്യമാണ്. ഡൗൺലോഡ് മീഡിയ ആപ്പ് USA on any of your streaming device or any smart television. Dr.oommen ജോർജ് ബിഷപ്പ് ഹോളി ട്രിനിറ്റി CSI ചർച്ച് വാഷിംഗ്ടൺ DC സന്ദർശിച്ചു. വിശുദ്ധ ആരാധനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. 2019 സഭാ രൂപീകരണത്തിന് ശേഷം ആദ്യമായാണ് ഒരു CSI ബിഷപ്പ് DC ഇടവക സന്ദർശിക്കുന്നത്. അദ്ദേഹത്തിന്റെ സന്ദർശനത്തിനും സന്ദേശത്തിനും കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നു. ബിഷപ്പിന്റെ നേതൃത്വത്തിനും മാർഗനിർദ്ദേശത്തിനും തങ്ങൾ നന്ദിയുള്ളവരാണെന്ന് ഇടവക ജനങ്ങൾ അറിയിച്ചു. ബിഷപ്പിന്റെ സന്ദർശനം ഹോളി ട്രിനിറ്റി CSI DC സഭയുടെ വളർച്ചയ്ക്കും ഐക്യത്തിനും സേവനത്തിനുമുള്ള ഒരു അംഗീകാരമായി കണക്കാക്കുന്നതായും അവർ കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് പ്രവാസി ചാനൽ. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. news@pravasichannel.com അല്ലെങ്കിൽ editor@malayali.com എന്ന ഇമെയിലിലേക്ക് വാർത്തകൾ അയയ്ക്കുക.